لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിലല്ലാതെ തന്നെ വഫാത്തിന് ശേഷം അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഒരു പ്രത്യേകമായ അവസ്ഥയിൽ, ഔലിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന പ്രത്യേകമായ മഹത്തായ അനുഗ്രഹം കാരണം നേരിട്ട് കാണുന്ന സിദ്ധിയുടെ, ലോകത്തെ ലക്ഷക്കണക്കായ മുൻഗാമികളായ ഔലിയാക്കൾ സ്വാലിഹ്യങ്ങൾക്ക് പഴയകാല ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില അധ്യായങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പ്രഭാഷണത്തിൻ്റെ 7-ാമത്തെ മജ്‌ലിസിലാണ് നാം ഇരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാന്മാരായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു തുടങ്ങിയുള്ള മഹാന്മാരുടെ ജീവിതത്തിലുണ്ടായ വലിയ വലിയ അനുഭവങ്ങളും ഇത് സംബന്ധമായി ബഹുമാനപ്പെട്ട മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ ഫതാവുൽ ഹദീതയിൽ ഉദ്ധരിച്ചിട്ടുള്ള അതിബൃഹത്തായ വിശദീകരണങ്ങളും, ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹത്തുക്കളും ലോകം കണ്ട അഗ്രേസരായ ഉലമാക്കളിൽ പ്രധാനിയായ ഹാഫിൽ ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹുവിനെ പോലെയുള്ള മഹത്തുക്കളും, ഇങ്ങനെയുള്ള ആരിഫുകളും ഔലിയാക്കളും ഉലമാക്കളും എല്ലാം ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള വളരെ ഗംഭീരമായ അവരുടെ ഫത്വകളും വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും അനുഭവങ്ങളുമാണ് ഈ കഴിഞ്ഞ 6 പ്രഭാഷണങ്ങളിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. സൂര്യപ്രകാശം പോലെ വെളിവായതും നഗ്ന യാഥാർത്ഥ്യങ്ങളായി ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതും, ഒരു ശങ്കക്ക് പോലും ഇടയില്ലാത്ത വിധത്തിൽ വെളിവാക്കപ്പെട്ടതുമായ മഹത്തായ അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും സത്യവിശ്വാസികളുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഉപകരിച്ച കാര്യമായിരിക്കും എന്ന് മനസ്സിലാക്കുകയാണ്. നേരിട്ടും അല്ലാതെയും സോഷ്യൽ മീഡിയ വഴിയിലും അനവധി ആളുകൾ ഈ വിഷയത്തിലെ പല അവ്യക്തതകളും നീങ്ങി എന്ന കാര്യങ്ങൾ ഇതിനകം അറിയിച്ചു കഴിഞ്ഞതുമാണ്. ഇനിയും നിങ്ങൾക്ക് അവസരവുമുണ്ട്. ഇതാരെങ്കിലും ഇകഴ്ത്താനോ പുകഴ്ത്താനോ പറയുന്ന ഒരു പ്രഭാഷണമല്ല. പകരം ഈ പ്രഭാഷണത്തിന്റെ അതിമഹത്തായ ലക്ഷ്യം വളരെ ഉന്നതമായ ഒരു വിജ്ഞാനം നഷ്ടപ്പെടുകയോ അതിൽ ശങ്കിക്കപ്പെടുകയോ വഴി സമൂഹത്തിന് അതില്ലാതാവുകയും അടുത്ത തലമുറ ഈ വെളിച്ചം മാറുന്ന സത്യങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും എന്ന ഭയമാണ്. കാര്യങ്ങളെ പഠിക്കണമെന്ന ആഗ്രഹമുള്ള ആളുകൾക്ക് എമ്പാടും ഇത് യാഥാർത്ഥ്യമായി മതിയാകും. എന്നാൽ ചില അതിപ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കും. ഇന്ന് ഞാൻ പറയുന്നത് തബഖാത്തു സുഗറയിൽ മഹാനായ ഇമാം ഷഹറാനി സൂഫി ചക്രവാളത്തിലെ സുൽത്താൻ എന്നറിയപ്പെട്ട അള്ളാഹുവിന്റെ ആരിഫുകൾക്കിടയിൽ ഏറെ ഉന്നതനായി പിൽക്കാലഘട്ടത്തിൽ അറിയപ്പെട്ട മഹാനായ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിന്റെ തബഖാത്തു സുഗറയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വിഷയമാണ്. തബഖാത്തിലും ലത്തായിഫിലും എല്ലാം ഇത് സംബന്ധമായ അനവധി വിശദീകരണങ്ങളും അനുഭവ സമ്പത്തുകളും യാഥാർത്ഥ്യങ്ങളും ഇനിയും കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അഖ്ബറനി ശൈഖ് സുലൈമാനുൽ ഖുലൈരി റളിയല്ലാഹു അൻഹു ഖാൽ, എന്നോട് സുലൈമാനുൽ ഖുലൈരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് സ്ഥാപനത്തിൽ ഇമാം ഷാഫിഈ റളിയല്ലാഹുവിന്റെ പേരിലുള്ള കബാടത്തിങ്കിൽ ഞങ്ങൾ ഇരിക്കുന്ന സാഹചര്യം, ഞാൻ ഇരിക്കുന്ന സാഹചര്യം, ഇത് റായിത്തു ജമാഅത്തൻ അലൈഹിം ബയാളുൻ വഅലാ റൂസിഹിം ഖമാമത്തുൻ മിൻ നൂരിൻ, ഇത് അന്നേരത്തെ റായിത്തു ഞാൻ കണ്ടു ജമാഅത്തൻ ഒരു സംഘത്തെ, ഞാൻ ഖുലൈരിയ സ്ഥാപനത്തിൽ ബാബുൽ ഇമാം ഷാഫിഈയുടെ അടുത്തിങ്ങനെ ഇരിക്കുകയാണ് ഒരിക്കൽ എന്റെ ജീവിതത്തിലെ ഒരു അനുഭവം.
അപ്പോൾ ഞാൻ ദൂരെ ഒരു സംഘം ഇങ്ങനെ കുരുന്നത് കണ്ടു. അലൈഹിം ബയാലും ഒരു പ്രത്യേകമായ വെള്ളവസ്ത്രം അവർ ധരിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകമായ പ്രകാശ ആവരണം അവരെ പൊതിഞ്ഞിട്ടുമുണ്ട്. ഒരു പ്രത്യേക പ്രകാശ ആവരണം അവരെ പൊതിഞ്ഞിട്ടുണ്ട്. അവരുടെ തലക്ക് മുകളിൽ ഒരു ദിവ്യപ്രകാശത്തിന്റെ ഒരു ആവരണം ഉള്ളത് പോലെയും ഞാൻ കണ്ടു. ഞാൻ ഉറങ്ങല്ല, ഞാൻ ഇരിക്കുകയാണ്. ഞാൻ ഇരിക്കുകയാണ്, യക്ലത്തിലാണ്, ഉറക്കല്ല. യക്സുദൂണി, അവരെല്ലാം എന്നെ ഉദ്ദേശിച്ച് വരികയാണ്. മിന്നാഹിയത്തിൽ ജബലി, അകലെയുള്ള പർവ്വതത്തിന്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ആ കുന്നിന്റെ ഏരിയന്ന് ഒരു സംഘം ആളുകൾ വരുന്നത് ഞാൻ കണ്ടു. ഞാൻ അങ്ങനെ ഹുലൈരിയ സ്ഥാപനത്തിൽ ബാബുൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിയുടെ ഓർമ്മക്ക് വേണ്ടിയുള്ള കവാടത്തിനടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് ഇവർ വരുന്നത് ഞാൻ കണ്ടത്. ദൂരെ ഒരു കുന്നിന്റെ ഒരു മലയുടെ മുഗൾ ഭാഗത്തിന് അവർ താഴെ ഇറങ്ങി വരികയാണ്. യക്സുദൂനി, എന്നെ ഉദ്ദേശിച്ച് വരികയാണ്, എന്നെ തേടി വരികയാണ് ഒരു സംഘം. ആ സംഘത്തിന് പ്രത്യേകതയുണ്ട്. അനിതര സാധാരണമായ മനോഹരമായ വെള്ളവസ്ത്രം അവർ അണിഞ്ഞിട്ടുണ്ട്. വല്ലാത്ത വെളുപ്പ് അവരിലുണ്ട്. മാത്രമല്ല, ഒരു പ്രത്യേകമായ പ്രകാശത്തിന്റെ ആവരണം അവരെ തലയെ ബാധിച്ചിട്ടുമുണ്ട്. തലക്ക് മുകളിലുണ്ട്, തലയെ പൊതിഞ്ഞിട്ടുണ്ട്. ഫലമാ കറുബു മിന്നി, അങ്ങനെ അവർ വന്ന് വന്ന് എന്റെ അടുത്തെത്തി. ഫൈദാഹുവൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ഹാബുഹു, അപ്പോൾ ഹബീബ നബിയും സ്വഹാബികളുമാണ്. നൂറ്റാണ്ടുകൾ അലവതി കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് ഈ പറയുന്നത്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞിട്ടാണല്ലോ തബക്കാത്തിന്റെ മുഅല്ലിഫായ ലോകം കണ്ട ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് തന്നെ. ഇമാം ഷഹറാനി തങ്ങൾ പറയുക, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ആളുകളായതുകൊണ്ടാണ് അവരെ ഞാൻ പ്രത്യേകമായി എടുത്തു ധരിക്കുന്നത്. പരക്കെ സാധാരണ താരിഖുമായി ബന്ധപ്പെടാത്ത ആളുകൾ, സാധാരണക്കാർ അറിയാത്ത ആയിരക്കണക്കായി ഇമാമികളെ ചരിത്ര ഈ വിഷയത്തിലുണ്ട്. പക്ഷേ അത് അറിയാത്ത ഒരാളായി പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇതിന്റെ ആദ്യ ഭാഗത്തെല്ലാം പറഞ്ഞ്. ഇതുവരെ പറഞ്ഞതെല്ലാം ഒരു വലിയ മഹത്തുക്കളാണ്, ലോകം അറിയുന്നവരാണ്. ഇനിയും പറയാനുമുണ്ട്. അങ്ങനെ അവരിങ്ങനെ മലയുടെ ഭാഗത്തിന് ഇങ്ങനെ വന്ന് വന്ന് എന്റെ അടുത്തെത്തി. അപ്പോൾ ആരാ ഫൈലാഹു വന്നബി മുസ്തഫ, മല ഇറങ്ങി വരുന്നത് ഹബീബായ നബിയാണ്. വസ്ഹാബു, നബിയുടെ സ്വഹാബികളുമാണ്. നബിയും സ്വഹാബികളുമാണ് മല ഇറങ്ങി വന്നത് എന്നെ തേടി വരുന്നത്. നബിയുണ്ട്, സ്വഹാബികളുണ്ട്, പലരുണ്ട്. സ്വഹാബത്ത് സിദ്ദീഖ്, ഫാറൂഖ്, ഉസ്മാൻ, അലി പോലെയുള്ള മഹത്തുക്കൾ, അവരൊക്കെയാണല്ലോ അസ്ഹാബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരിങ്ങനെ വരുന്നുണ്ട്. ഫഖബൽതു യദഹു, എന്റെ അടുത്തെത്തിയപ്പോൾ ഉടനെ ഞാൻ ഓടിച്ചെന്ന് അവിടുത്തെ കൈ ചുംബിച്ചു മുത്തുനബിയുടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ഇമ്മി മഹന, ഞങ്ങളുടെ കൂടെ വാ, ഇല റൗള, റൗളയിലേക്ക് വാ എന്ന് പറഞ്ഞു. നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞിട്ടാണ് ഈ സംഭവം. നബിയും സഹാബത്തും മല ഇറങ്ങി വന്നു. ഞാൻ സ്ഥാപനത്തിന്റെ വാതിൽക്കൽ ഇരിക്ക. എന്റെ അടുത്തെത്തിയപ്പോ പറഞ്ഞു, ആ വേ, വാ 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 വാ, നമുക്ക് റൗളയിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. ഫദഹബത്തു മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഞാൻ നബിയുടെ കൂടെ പോയി. ഇലാ ബൈത്ത് ഷെയ്ഖ് ജലാലുദ്ദീൻ, ഷെയ്ഖ് ജലാലുദ്ദീന്റെ വീട്ടിലേക്കാണ് നബി പോയത്. ഞാൻ നബിയോടൊപ്പം നടന്നു. ഞാൻ ഹുലൈരിയ വിട്ടിറങ്ങി. ബഹുമാനപ്പെട്ടവരുടെ പറയാണ്, ആരാ ഇത് പറയുന്നത്? സുലൈമാൻ ഹുലൈരി പറയുകയാണ്, അവർ പറയുന്നതായി ഇമാം ഷഹറാനി ഉദ്ധരിക്കുകയാണ്. ഞാൻ അങ്ങനെ സ്ഥാപനം വിട്ടിറങ്ങി. സുലൈമാൻ ഹുലൈരി പറയുന്നു, ഞാൻ സ്ഥാപനം വിട്ടിറങ്ങി, ഞാൻ നടന്നു, നബിയുടെ കൂടെ നടന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷെയ്ഖ് ജലാലുദ്ദീന്റെ വീട്ടിലേക്കാണ് ഹബീബ നബി പോയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഞാനും നബിയുടെ കൂടെ കൂടി ഷെയ്ഖ് ജലാലുദ്ദീന്റെ വീട്ടിലെത്തി. ഫഖറജ ഇലൻ നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ കണ്ട ഉടനെ ഷെയ്ഖ് ജലാലുദ്ദീൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. വഖബ്ബല യദഹു, ഷെയ്ഖ് ജലാലുദ്ദീൻ വന്നിട്ട് ഹബീബ നബിയുടെ കൈ ചുംബിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. വസല്ലമ അലാ അസ്ഹാബിഹി, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും. فخرج الى النبي صلى الله عليه وسلم وقبل يده وسلم على اصحابه
അങ്ങനെ നബിക്കും സഹാബത്തിനുമെല്ലാം സലാം പറഞ്ഞു. അങ്ങനെ അവരെ എന്തു ചെയ്തു? നേരെ വന്ന് സുമ അദ്ഖലഹുദ്ദാറ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൈപിടിച്ച് വീട്ടിൽ കയറ്റി. ഞാൻ ബേക്കിലുണ്ട്, സുലൈമാൻ ഖുദൈരി പറയാ, ഞാൻ ബേക്കിലുണ്ട് റളിയല്ലാഹു അൻഹു. ആരുടെ ബേക്കിൽ? ഹബീബായ നബിയുണ്ട്. ഷെയ്ഖ് ജലാലുദ്ദീന്റെ വീട്ടിലേക്ക് ഷെയ്ഖ് ജലാലുദ്ദീൻ കൈപിടിച്ച് നബിയെ കയറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലം. وجلس بين صحابه وجلس بين يديه ഷെയ്ഖ് ജലാലുദ്ദീൻ നേരെ എന്ത് ചെയ്തു? ഹബീബായ നബിയുടെ മുന്നിൽ വന്നിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫായ നബിയുടെ മുന്നിലണ്ടിരുന്നു. റസൂള്ളാനെ വീട്ടിൽ കയറ്റി ആദരിച്ചിരുത്തി. റസൂള്ളാനെ മുന്നിൽ വീട്ടുകാരനായ ഷെയ്ഖ് ജലാലുദ്ദീനും ഇരുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, എന്താ ഒരു അത്ഭുതം. ഞാനുണ്ട്, സുലൈമാൻ ഖുദരി പറയാണ് ഞാനുണ്ട്. ഷെയ്ഖ് ജലാലുദ്ദീന്റെ വീട്ടിൽ നബി എത്തി, ആ സഹാബി എത്തി. നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞു, ഇവരൊക്കെ മരിച്ചോരാ. ഞാനും ഷെയ്ഖ് ജലാലുദ്ദീനും ജീവിക്കണോരാ, നബിയും സഹാബത്തും മരിച്ചോരാ. മരിച്ചവര് വന്നു, മനിറങ്ങി വന്നു. നബിയെ കിട്ടിയപ്പോൾ ഷെയ്ഖ് ജലാലുദ്ദീന് വലിയ സന്തോഷം. ചില ഹദീത്തുകളിൽ സംശയം തീർക്കണം, നബി വന്നരല്ലേ? നൂറ്റാണ്ടുകൾ അനവധി കൊല്ലങ്ങൾക്കും ഈ വാക്കുകളൊക്കെ പറഞ്ഞ മുത്തനബി മുന്നിലെത്തിയപ്പോൾ ഷെയ്ഖിന് സന്തോഷമായി. എന്താ സന്തോഷം? ഹദീത്തിന്റെ സംശയം തീർക്കുക. ചില ഹദീത്തുകളെ കുറിച്ച് ഷെയ്ഖ് ജലാലുദ്ദീൻ നബിയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. وهو صلى الله عليه وسلم يقول ഓരോ ഹദീസിന്റെ സംശയം തീർത്തു കൊടുക്കുമ്പോഴും നബി പറയും, ഹാതിയ ഷൈഖ് സുന്ന, ഹദീസിന്റെ ഷൈഖ് അടുത്ത ഹദീസ് പറയേ. നീ എന്താ അംശം പറ, ഞാൻ ശരിയാക്കി തരാ. ഞങ്ങൾ അവിടെ എങ്ങനെ, ഞങ്ങൾ എല്ലാവരും ചുറ്റിരുന്ന് സഹാബത്തുണ്ട്, മരിച്ചുപോയ സഹാബത്ത് ജീവിച്ച് നബിയുടെ കൂടെ ഉണ്ട്, ഞാനും ഉണ്ട്. ഷൈഖ് ജലാലുദ്ദീൻ സംശയം തീർക്ക നബിയോട്. ഓരോ ഹദീസ് കഴിയുമ്പോഴും നബി പറയും, യാ ഷൈഖ സുന്ന, ഹാത് ഉണ്ടോ അടുത്ത ഹദീസോടെ എടുക്ക്, നീ അതാ അംശം പറ, ഇന്ന് സംശയം തീർത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ എന്ന അർത്ഥത്തിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് തബഖാത്തു സുഗറയിൽ ഇമാം ഷഹറാനി രേഖപ്പെടുത്തിയിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. ആരിൽ നിന്ന്? ഷെയ്ഖ് സുലൈമാൻ ഖുദൈരിയിൽ നിന്ന് റളിയല്ലാഹു അൻഹു. സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇതൊന്നും ലോകത്തൊരു പ്രയാസമുള്ള കാര്യമല്ല, ഒരു പ്രയാസമില്ല ഇതിലൊന്നും, ഒരു പ്രയാസവും ഇല്ല. ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ആരിഫീൻ അഹമ്മദുൽ കബീർ നിഫാഇ റളിയല്ലാഹു അൻഹു. ഹിജ്റ ആറാം നൂറ്റാണ്ടിലാണ് ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ നിഫാഇ റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. ബഹുമാനപ്പെട്ട ഒരു ഹജ്ജിന് പോയി റളിയല്ലാഹു. ഏകദേശ ഗ്രന്ഥങ്ങളെല്ലാം ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശ കിതാബുകളിലൊക്കെ ഉണ്ട്, അനവധി അനവധി ഗ്രന്ഥങ്ങളിലുണ്ട്. ഇമാം യാഫിഈ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഹാഫിളു ജലാലുദ്ദീൻ സുയൂത്തി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂസുഫ് നബഹാനി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റഹ്മത്തുള്ളാഹി അലൈഹിം ഇവരെല്ലാം ഈ ഹദീസ്, ഈ സംഭവം, ഈ ഹദീസ് അല്ല, ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനാണ് ആര്? സുൽത്താൻ ആരിഫീൻ അഹമ്മദുൽ കബീർ അരിഫായി റളിയല്ലാഹു അൻഹു. അദ്ദേഹം കസീറും മാ യജ്തമിഉ ബിൻ നബിയിൽ മുസ്തഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ യഖ്ലത്തിൽ കാണുന്ന മഹാനായിരുന്നു ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ അരിഫായി റളിയല്ലാഹു അൻഹു. ഒരിക്കലുണ്ടായി, ഒരിക്കൽ ഹജ്ജിന് വന്ന് ഹജ്ജ് കഴിഞ്ഞ് മദീനത്ത് വന്നു, ഒരിക്കൽ ഹജ്ജിന് പോയി ഹജ്ജ് കഴിഞ്ഞ് മദീനത്ത് വന്നു ആര്? അഹമ്മദുൽ കബീർ റിഫായി. ഹജ്ജ് കഴിഞ്ഞ് മദീനത്ത് വന്നു അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. ഇത് ഈ സംഭവം ബഹുമാനപ്പെട്ട ഹാഫിൽ ജലാലുദ്ദീൻ സുയൂത്തി ഇമാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട അല്ലാമ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇമാം യാഫിഈ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കിതാബുകൾ ഈ സംഭവമുണ്ട്. അതായത് കേട്ടമ്മേൽ കേട്ട വർത്താനല്ല, തംബീറുൽ ഹുലുക്ക് എന്ന തന്റെ ഗ്രന്ഥത്തിൽ ഈ സംഭവം ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹുവിനെ അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹജ്ജ് കഴിഞ്ഞു മദീനത്തേക്ക് വന്നു ആര്? അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു എന്നിട്ട് പറഞ്ഞു, നബിയേ ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ഇവിടുന്ന് പോകൂല, ഞാൻ ആ കയ്യണ്ട് കിട്ടണം, ശരിക്ക് കയ്യ് കിട്ടണം, എനിക്ക് ആ കയ്യ് ചുംബിക്കണം, അല്ല പോകൂല.
ഞാൻ സാധാരണ ഈ മണ്ണ് ചുംബിച്ചു പോകുന്നത് പോലെ ഇന്ന് പോകില്ല. പരിശുദ്ധ ഖബർ ശരീഫിന്റെ മുകളിലേക്ക് ആ കയ്യൻ ഇട്ടേരണം, എനിക്കതാണ് ചുംബിക്കണം, അല്ലാതെ ഞാൻ പോവില്ല. فأخرج النبي صلى الله عليه وسلم من قبره الشريف شرفാക്കപ്പെട്ട ഖബറിൽ നിന്ന് കൈ പുറത്തേക്കിട്ട് മുഹമ്മദ് മുസ്തഫ ഫറാഹ ആ കൈ ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ കാണുകയും ചുംബിക്കുകയും ചെയ്തു. വഅസ്ഹാബുഹു അനവധി ആളുകളും മൻ ഹളറ അപ്പോൾ ആ അവിടെ സിയാറത്തിലുണ്ടായിരുന്ന അനവധി ആളുകളും ഈ സംഭവം കണ്ടു എന്ന് അനവധി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനവധി ആളുകൾ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖറജ യദഹു തന്റെ കൈയെ പുറത്തേക്കിട്ടു മിൻ ഖബ്രിഹി ശരീഫ് ഷറഫാക്കപ്പെട്ട ഖബറിൽ നിന്ന് കൈയെ പുറത്തേക്കിട്ടു മുത്തു മുഹമ്മദ് മുസ്തഫ فقبل يدها يده اشرفാക്കപ്പെട്ട യദിനെ ബഹുമാനപ്പെട്ട മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ചുംബിച്ചു. ഫറാഹ ആ കൈ അഹ്മദുൽ കബീർ റിഫായി കണ്ടു ചുംബിച്ചു. വമൻ ഹലറ അവിടെ കൂടിയവരും കണ്ടു. ഇത് ലോകത്തെ അഹ്ലു സുന്നയുടെ ഉലമാക്കൾ നൂറ്റാണ്ടുകൾ അനവധി ഉദ്ധരിച്ച ഒരു മഹാസംഭവമാണ്. ആരിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്? അഹ്മദുൽ കബീർ റിഫായിൽ നിന്ന് റളിയല്ലാഹു അൻഹു. അവരുടെ മനാക്കബിൽ എല്ലാം ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ മനാക്കബിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർക്ക് നിഷേധിക്കാൻ കഴിയും? നൂറ്റാണ്ടുകൾ അനവധി വഫാത്തായി. ഹിജ്റ ആറാം നൂറ്റാണ്ടിലാണ് ആര്? ഇമാം റിഫായി. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു ജീവിച്ച കാലേതാ? ആറാം നൂറ്റാണ്ട്. മുത്തലിബിയോ? ഒന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വഫാത്തായി. ആറാം നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഹിജ്റ ആറാം നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ദൈർഘ്യം എത്ര. പക്ഷെ അതൊന്നും അള്ളാഹിന്റെ ആരിപ്പ്യങ്ങൾക്ക് നേരിട്ട് നബിയെ കാണാൻ ഒരു പ്രയാസമില്ല, ഒരു പ്രയാസമില്ല. ഇത് രണ്ട് കാര്യം മനസ്സിലാക്കാൻ കണ്ടു എന്ന് മനസ്സിലായി. എന്ത്? കേവലം ഒന്നല്ല, ഒരു കയ്യ്. ആ കയ്യ് ചുംബിച്ചു. രണ്ട് സംഭവം. അതായത് ഒരു പ്രകാശത്തിന്റെ കയ്യാണെങ്കിൽ, ഒരു പ്രത്യേകമായ അവസ്ഥയിലാണെങ്കിൽ പോലും അത് ചുംബിക്കാവുന്ന ഒരു സംഗതി തന്നെയായി മുന്നിൽ നിന്നു. ബഹുമാനപ്പെട്ട സുലൈമാൻ ഖുദൈരി തങ്ങൾ പറഞ്ഞ സംഭവം ഇവിടെ ഉണ്ടല്ലോ. ആ കയ്യ് ഞാൻ ചുംബിച്ചു, പിന്നെ ആരും ചുംബിച്ചു, ഷെയ്ഖ് ജലാലുദ്ദീനും ചുംബിച്ചു. ആരാ പറഞ്ഞത്? സുലൈമാൻ ഖുദൈരി റളിയല്ലാഹുവിനും. ആരാ ഉദ്ധരിച്ചത്? ആദ്യത്തത് ഇമാം ഷാറാനി, രണ്ടാമത്തേതോ ഇമാം സയൂത്തി. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ അനവധി അനവധിയാണ്. ബഹുമാനപ്പെട്ട അഹമ്മദുൽ ഫാറൂഖ് സർഹിന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകനായ മുഹമ്മദ് മഹസൂം റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്ന് ഒരു സംഭവം കഴിഞ്ഞ ആറാം പ്രഭാഷണത്തിൽ ഞാൻ ഉദ്ധരിച്ചിരുന്നു. ഒരു സംഭവം കൂടെ പറയാം. ആരാ ഉദ്ധരിക്കുന്നത്? ബഹുമാനപ്പെട്ട അലിമാം യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ജാമിഉ കറാമാത്തുൽ ഔലിയായിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പറയുന്നത്? ബഹുമാനപ്പെട്ടവർ പറയുമോ? ഖാല റളിയല്ലാഹു അൻ മുഹമ്മദ് മഅസൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു. അഹമ്മദുൽ ഫാറൂഖ് സിർഹിന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകനായ മുഹമ്മദ് മഅസൂം എന്നവർ പറഞ്ഞു, ദഖൽത്തുൽ മദീനത്തുൽ മുനവ്വറ, ഞാൻ മദീനത്തുൽ മുനവ്വറയിൽ പ്രവേശിച്ചു. അവർ പറയാണ്, അതായത് നേരെ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായ വേറെ അനുഭവം, അതുപോലത്തെ വേറെ അനുഭവം. അഹമ്മദുൽ ഫാറൂഖ് സിർഹിന്ദി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാം സഹസ്രാബ്ദത്തിന്റെ മുജദ്ദിദാണ്. ആര്? അഹമ്മദുൽ ഫാറൂഖ് സിർഹിന്ദി. അവരുടെ മകനാണ് മുഹമ്മദ് മഅസൂം. അവര് റളിയല്ലാഹു അൻഹു അവര് പറയാ, ഞാന് മദീനയിൽ ചെന്നു റളിയല്ലാഹു അൻഹു. ഫലമ്മ വഖഫ്തു തിൽഖാ അൽ വജ്ഹി, ഞാൻ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഖബർ ഷരീഫിന് നേരെ മുന്നിൽ പോയി നിന്നപ്പോൾ, റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖറജ മിനൽ ഹുജ്റത്തിൽ മുതഹറ, റസൂലുള്ള റൗനേന ഇറങ്ങി വന്ന് ആനക്കനി, എന്നെ കഴുത്തിൽ കഴിട്ടിട്ട് ചുംബിച്ചു. ആരാ എഴുതണത്? ഇമാം യൂസുഫ് നബഹാനി. ഇത് സുന്നികൾക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ, മറ്റൊരു പരിവർത്തനം അല്ല, സുന്നികൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. അല്ലാമ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ആരെ തൊട്ടാ പറയുന്നത്? മുഹമ്മദ് മഅസൂമിനെ തൊട്ട്. ആരാ മുഹമ്മദ് മഅസൂം? ബഹുമാനപ്പെട്ട മഹാനായ അഹമ്മദുൽ ഫാറൂഖ് സിർഹിന്ദി റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോൻ, നക്ഷബന്ധി തൊരീഖത്തുകാരൻ. നക്ഷബന്ധിയത്തെ സ്വീകരിച്ചതോ? സ്വന്തം പിതാവിൽ നിന്ന്. അഹമ്മദുൽ ഫാറൂഖ് സിർഹിന്ദി റളിയല്ലാഹു അൻഹുവിന്റെ നക്ഷബന്ധിയ തൊരീഖത്തിനെ സ്വീകരിച്ചു ആര്? മഹാനായ മുഹമ്മദ് മഅസൂം. അവര് പറയാ, ഞാൻ മദീനയിൽ ചെന്നു, ഞാൻ റസൂലുള്ളാഹിയുടെ
ആ പരിശുദ്ധ വജൂഹ് ഷരീഫിന്റെ ചെറുപ്പാക്കട്ട മുഖത്തിന്റെ കണക്കാക്കി ഞാൻ പോയി നിന്നപ്പോൾ റായിത്തു നബിയ നൂറ്റാണ്ട് നൂറ്റാണ്ട് അനവധി കഴിഞ്ഞിട്ടുള്ള സംഭവം രണ്ടാം സഹസ്രാബ്ദത്തിന്റെ പരിഷ്കർത്താവാണ് ബഹുമാനപ്പെട്ട അഹമ്മദുൽ ഫാറൂഖ് എന്ന് മനസ്സിലാക്കണം. അവരെ മകൻ മുഹമ്മദ് മൈസൂമിനുണ്ടായ അനുഭവമാണിത്. റളിയല്ലാഹു ഹബീബായ നബി എന്ത് ചെയ്തേ റായിത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ഹബീബായ നബിയെ കണ്ടു. ഖദ് ഖറജ റസൂലുള്ള ഇറങ്ങി വന്നു. മിനൽ ഹുജ്റത്തിൽ മുത്തഹറ ശറഫാക്കപ്പെട്ട റൗളത്തു ഷരീഫിൽ നിന്ന് നബി ഇറങ്ങി വന്നു. മുആനഖനി എന്നെ കഴുത്തിൽ കഴുത്തിട്ട് ചുംബിച്ചു. മുആനഖത്ത് കയ്യ് തരുമല്ല, കഴുത്തിൽ കഴുത്തിട്ട് ചുംബിച്ചു നബി. നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞ് ഒരു പ്രത്യേകമായ ഒരു ചേർച്ച, ഒരു ചേർച്ച എനിക്ക് ഹബീബായ നബിയുമായി ഉണ്ടായി. കരസ്ഥമായി വല്ലാതെ കഴുത്തിൽ കഴുത്തിട്ട് ചുംബിച്ചേ പുണ്യ മുഹമ്മദ് മുസ്തഫ. വല്ലാത്തൊരു സുഗന്ധം, വല്ലാത്തൊരു സൗഗന്ധികം, വല്ലാത്തൊരു അവസ്ഥ എനിക്കുണ്ട്. വകദാലിക ഹസല ലീ ഇൻദ സിയാറത്ത് ശൈഖൈനി റളിയല്ലാഹു അൻഹുമാ. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഭാഗത്തേക്ക് നീങ്ങി നിന്നു. വശാഹത്തു വഖത ഇദിൻ, അപ്പോൾ ഞാൻ കണ്ടു. അലയ്യ എന്റെ മേൽ ഖിലഅതൻ സഫ്രാ, ഒരു മഞ്ഞ ഒരു പ്രത്യേകമായ വസ്ത്രം. ഫഅലിംതു, അപ്പോൾ ഞാൻ മനസ്സിലാക്കി. അന്നഹ, അതൊരു സംഭാവന തന്നതാണ്. മിൻ ഹളറത്തി ഉമറ, ഉമർ ഇബ്നു ഖത്താബ് എനിക്കൊരു വസ്ത്രം ഇട്ട് തന്നു, ഒരു മേൽവസ്ത്രം തന്നു, ഒരു മഞ്ഞ മേൽവസ്ത്രം. നൂറ്റാണ്ട് അനവധി കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ അതിന്റെ മേലെ ഒരു ചുവന്ന ആദരവിന്റെ വസ്ത്രവും. ആദ്യം എന്നെ പൊന്നാടണിയിക്കും പോലെ എന്നെ ഒരു മഞ്ഞ വസ്ത്രം കൊണ്ട് മൂടി. ആര്? ഉമർ ഇബ്നു ഖത്താബ്. പിന്നെ എന്റെ ഒരു ചുവന്ന വസ്ത്രം കൊണ്ട് മൂടി. ആര്? ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ. ഫഅലിംതു, ചുവന്ന മേൽവസ്ത്രം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അന്നഹ മിൻ ഹളറത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭാഗത്തുനിന്ന്. പിന്നെ ഞാൻ സിയാറത്ത് കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ ഒരു പച്ച വസ്ത്രം എൻ്റെ മേലങ്ങട്ട് ഇട്ടു. ആര്? ഉൽഹിംതു, എനിക്ക് ഇൽഹാമും കിട്ടി. അന്നഹ മിൻ സയ്യിദിൽ മുർസലീൻ അന്നബി മുഹമ്മദിൻ ഉൽഹിംതു, എനിക്ക് ഇൽഹാമ് കിട്ടി. ആരാ എഴുതുന്നത്? മുഹമ്മദ് മൈസൂമിനെ തൊട്ട് ഉദ്ധരിക്കുന്നത് ആരാ? ലോകം കണ്ട മുത്തഅഖിരീങ്ങളായ പണ്ഡിതന്മാരിൽ ലോകം കണ്ട പണ്ഡിതനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ജാമിഉ കറാമത്തിൽ ഔലിയാലി. അതായത് റസൂലുള്ള എന്നെ ചുംബിച്ചു എന്ന് മാത്രമല്ല, എനിക്ക് വല്ലാത്തൊരു മേൽവസ്ത്രം നബി തന്നു. സിദ്ദീഖ് തന്നു, ഫാറൂഖ് തന്നു. ഫാറൂഖ് ഒരു മഞ്ഞ വസ്ത്രം, പിന്നെയോ സിദ്ദീഖ് ഒരു ചുവന്ന വസ്ത്രം. ഹബീബായ നബിയോ മിനൽ ഖിൽഅതിൽ ഖള്റാ, ഒരു പച്ച അലങ്കാര വസ്ത്രം, ഒരു സ്ഥാന വസ്ത്രം എന്നെ പൊതിഞ്ഞു മുഹമ്മദ് മുസ്തഫ. ഉൽഹിംതു, എനിക്ക് ഇൽഹാമും കിട്ടി. അന്നഹ മിൻ സയ്യിദിൽ മുർസലീൻ, അത് റസൂലുള്ളാഹിന്റെ ഭാഗത്തു നിന്നാണ്. അതിന് മുമ്പ് റസൂലുള്ള എന്നെ കഴുത്തിൽ കഴുത്തിട്ട് ചുംബിച്ച് ഒരു പ്രത്യേക അവസ്ഥ എനിക്കുണ്ടായി. എത്ര കൊല്ലം കഴിഞ്ഞിട്ട്? നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞിട്ട് വഫാത്തായിട്ട്. ഇതെങ്ങനെ നിഷേധിക്കുക സുന്നികള്? ഇത് സുന്നികൾ എങ്ങനെ നിഷേധിക്കുക? സുന്നികളായ നമ്മൾ പറയുന്നത് നമ്മൾ ഗസ്സാലിമാമ പറഞ്ഞതും അങ്ങനെയാണ് ഇപ്പം നമ്മളെ തീരുമാനം. അതന്നെ അങ്ങനെ തന്നെ തീരുമാനം വേണ്ടതും. ഒസാലി മാമ പറഞ്ഞത്, ഷാഫി മാമ പറഞ്ഞത്, പിന്നെ അതേപോലെ തന്നെ ഷഹറാനി മാമ പറഞ്ഞത്, ഇങ്ങനെ ഞങ്ങളെ വലിയ വലിയ ഇമാമിങ്ങൾ പറഞ്ഞത്, സുയൂത്തി മാമ പറഞ്ഞത്, ഇതൊക്കെയാണ് സുന്നി ദീന്. ഇതാണ് അതിൽ സുന്നിയുടെ ദീന്, സത്യമാണ്. അങ്ങനെയുള്ള പ്രഭാഷണങ്ങളും ഈ അടുത്ത ദിവസം ഞാൻ കേട്ടു. ശരിയാണ്, അതന്നെ പറയണ്ടേ. ഒസാലി മാമ, ഒസാലി മാമ ഇതന്നെ, ഒസാലി മാമ പറഞ്ഞത് ഇതങ്ങനെയാണ്. ഒസാലി മാമിനെ നമ്മൾ സ്വീകരിക്കുമെന്ന് പറയുക, പിന്നെ എങ്ങനെ നിഷേധിക്കാം? ജലാലുദ്ദീൻ സുയൂത്തി ഇമാമിനെ സ്വീകരിക്കുമെന്ന് പറയുക, പിന്നെ എങ്ങനെ നിഷേധിക്കുക? ഷെഹറാനി ഇമാമിനെ സ്വീകരിക്കുമെന്ന് പറയുക, പിന്നെ എങ്ങനെ നിഷേധിക്കുക? അബുൽ ഹസൻ ഷാദുലി ഇമാമിനെ നമ്മൾ സ്വീകരിക്കുമെന്ന് പറയുക, പിന്നെ എങ്ങനെ നിഷേധിക്കുക? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ സ്വീകരിക്കുമെന്ന് പറയുക, പിന്നെ എങ്ങനെ നിഷേധിക്കുക? കാരണം ഇതുപോലത്തെ നൂറുകണക്കിന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആർക്ക്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്ക് റളിയല്ലാഹു അൻഹു. അവൻ നമ്മുടെ അവരുടെ റൂഹും വിടെ വരുന്നോറെ. കഴിഞ്ഞ പ്രഭാഷണത്തിനും ഞാനത് സൂചിപ്പിച്ചു. അപ്പോൾ നമുക്ക് ഹബീബായ നബിയെ നേരിട്ട് കാണാൻ കഴിയും, ഇന്നും കഴിയും എന്ന കാര്യത്തിൽ സംശയിക്കണ്ട, സംശയിക്കണ്ട. എന്തിനാ സംശയിക്കുന്നത്? രക്തം നോക്കിയാൽ നിനക്ക് ഷുഗർ എത്ര ഉണ്ട് എന്ന് തീരുമാനിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ നിഷേധിക്കണ്ട. എന്തുകൊണ്ട്? അതിന് കഴിയുന്ന ശാസ്ത്രജ്ഞന്മാർ ഇവിടെ ഉണ്ട്.
അത് പഠിക്കണ ലാബിലെ ആളുകളുണ്ട്, എനിക്കും നിനക്കും കഴിയില്ല, നമ്മള് പഠിച്ചിട്ടില്ല. നമ്മൾക്ക് എനിക്കിപ്പോ എന്റെ രക്തം നോക്കിയാൽ ഷുഗർ ഉണ്ടോ പ്രഷർ ഉണ്ടോ എന്നറിയില്ല. അതിന്റെ അർത്ഥം രക്തത്തിൽ ഷുഗർ ഇല്ല എന്നാണോ അതിന്റെ അർത്ഥം? നമുക്ക് ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കാണാൻ കഴിയുന്നില്ല എന്ന കാരണത്താൽ അല്ലാഹുവിന്റെ ഹബീബിനെ കാണാൻ കഴിയില്ല എന്നെങ്ങനെ പറയാ? എന്തുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞു എന്റെ ഞാൻ മഹാനായ ഷെയ്ഖ് റിഫാഈ ഞാൻ കണ്ടു ചുംബിച്ചു റസൂലിന്റെ കൈ. ആരാ പറയുന്നത്? ഷെയ്ഖ് റിഫാഈ റളിയല്ലാഹു അൻഹു. ആരാ രേഖപ്പെടുത്തിയത്? ഇക്കാലം വരെയുള്ള എല്ലാ ഇമാമിങ്ങളും. ഞാൻ റസൂലിൽ നിന്നല്ലാതെ ഹിസ്ബുൽ ബഹർ പഠിച്ചിട്ടല്ല റസൂൽ എന്നെ നേരിട്ട് വന്ന് പഠിപ്പിച്ചതാണ് എന്ന് അബുൽ ഹസൻ ഇഷാദുലി. എങ്ങനെ പരിശീലിക്ക? സുന്നിയെ പരിശീലിക്ക. ഞാൻ നീട്ടി പറയുന്നില്ല, ഏഴാമത്തെ പ്രഭാഷണവും നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. സാമ്പിളുകൾക്ക് വേണ്ടി ചില ഇമാമിങ്ങളെ അനുഭവങ്ങൾ രണ്ട് മൂന്നാലഞ്ച് പ്രഭാഷണത്തിൽ ഓടി ചെയ്യാൻ പറയും. ഇത് കുറച്ചൊന്നുമല്ല. ഇന്നുണ്ട്, ഇന്നും 21-ാം നൂറ്റാണ്ടിൽ മുസ്തഫ നബിയെ നേരിട്ട് കാണുന്ന ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ച് റസൂള്ള നേരിട്ട് കണ്ട ആളുകൾ 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ അറിയും, പറഞ്ഞാൽ നിങ്ങളും അറിയും. പറഞ്ഞാൽ നിങ്ങളും കണ്ടവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടു. 21-ാം നൂറ്റാണ്ടിലെ ആലിമീങ്ങൾ, 20 ഇന്ന് ലോകത്ത് ജീവിക്കുന്ന ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ നബിയെ കണ്ടിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിൽ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1-ാം നൂറ്റാണ്ടിലെ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹിജ്റ 1-ാം നൂറ്റാണ്ടിലെ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടിലെ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിലുള്ള നൂറ്റാണ്ടിലെ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കിതാബുകളുണ്ട്. ഇന്നോ ഇന്ന് കണ്ട ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്. അവരെ പറഞ്ഞാൽ അംഗീകരിക്കേണ്ടി വരും. എന്തുകൊണ്ട്? അവർ ലോകത്തിൽ നിന്ന് ലോകത്തെ അഗ്രേസരന്മാരായ ആലിമീങ്ങളാ. എങ്ങനെ ശരിക്കാ? അതുകൊണ്ട് ചിന്തിക്കണം, സത്യത്തെ പുകപറ കെട്ടി അടക്കരുത്. പഠിക്കാൻ തയ്യാറാകുക വിദ്യാർത്ഥികൾ, പഠിക്കണം. വിജ്ഞാനം പുകമറ കെട്ടി അടക്കാനുള്ള ശ്രമത്തെ നിങ്ങൾ അതിനെ പരാജയപ്പെടുത്തുകയും നേര് നിങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യണം. പണ്ഡിതന്റെ നാവ് നേര് പറയാനുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഏഴാമത്തെ പ്രഭാഷണം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. എട്ടാമത്തെ പ്രഭാഷണവുമായി വീണ്ടും നാളെ കാണാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറയാനുണ്ട്. ഈ പ്രഭാഷണം അവസാനിച്ചിട്ട് മറ്റൊരു വിഷയം ആരംഭിക്കൂ. എല്ലാവരും ദാറുൽ ഖുർആന്റെ മുറ്റത്താണ് ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ദാറുൽ ഖുർആന്റെ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. 1150 അടുത്ത് കുട്ടികൾ പഠിക്കുന്ന ഒരു കലാലയമാണിത്. ഈ കലാലയത്തിലെ വളരെ വലിയ ലക്ഷക്കണക്കിന് ലക്ഷങ്ങൾ അനവധി മാസത്തിൽ ചെലവ് വരുന്നു. ഒന്നുമില്ല, ഉദാരമതികളായ നിങ്ങളുടെ സംഭാവനകളല്ലാതെ ഒന്നും ദാറുൽ ഖുർആന്റെ അസറ്റായി ഇല്ല, ഒന്നുമില്ല. അതോടുകൂടെ കുട്ടികൾക്ക് അക്കമഡേഷൻ സൗകര്യവും മറ്റും വളരെ ശുഷ്കമായതുകൊണ്ട് അവരെ ടീച്ചിങ്ങിനും മറ്റുമുള്ള ഉസ്താദുമാർക്കും ഒക്കെ വളരെ പ്രയാസമായതുകൊണ്ട് പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും കോടിക്കണക്കിന് രൂപ ലഭിച്ചാലേ ആ പണി പൂർത്തിയാക്കാൻ കഴിയൂ. നിങ്ങൾ സഹായിക്കണം. കോടിക്കണക്കിന് രൂപ ഇനിയും ലഭിച്ചാലേ ആ പരിപാടി നടത്താൻ കഴിയൂ. 84 സെന്റ് തൊട്ടടുത്തൊരു ക്യാമ്പസിന് വേണ്ടി ഭൂമി എല്ലാ രജിസ്ട്രേഷൻ കൈ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്കുള്ള ക്യാമ്പസ് ആരംഭിക്കാൻ ഉദാരമതികൾ ബിൽഡിംഗ് കെട്ടി തന്നാൽ അടുത്ത അധ്യയന വർഷത്തിൽ തന്നെ ഇതിന് പണി ആരംഭിക്കും. ഞാമത്തുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഇത് മനസ്സിലാക്കണം. അതിന് പുറമെ കുട്ടികളുടെ ഭക്ഷണ ചെലവിലേക്കും മറ്റുമൊക്കെയായി നിങ്ങളാൽ കഴിയുന്ന സംഭാവന നിങ്ങൾ സമർപ്പിക്കണം. ദാറുൽ ഖുർആനെ വന്ന് കണ്ട് ഇതൊക്കെ ചെയ്യേണ്ട സ്ഥാപനമാണെന്ന് ബോധ്യപ്പെടേണ്ടവർക്ക് ബോധ്യപ്പെട്ടിട്ട് അങ്ങനെയുള്ളവർക്ക് ബോധ്യപ്പെട്ട് ചെയ്താലും മതി. എതായാലും ഈ സ്ഥാപനത്തെ നിങ്ങൾ സഹായിക്കാൻ, ഇത് നേരിന്റെ സ്ഥാപനമാണ്, ഖുർആന് വേണ്ടിയുള്ള സ്ഥാപനമാണ്. അഹ്ലുൽ ഖുർആനി അഹ്ലുല്ലാഹ്, ഖുർആന് വേണ്ടി ആളുകൾ അള്ളാഹുവിന്റെ കുടുംബമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. റബ്ബന ആതിന ഫി ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ആമീൻ ബിഫളി സല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദ്. اللهم صل على سيدنا محمد والآل والصحاب سلم وصلي على جميع الانبياء والمرسلين والحمد لله رب العالمين انكم وندي مرچو എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് വആഖിർ ദുആന നിങ്ങളെ എല്ലാ രാത്രി പ്രാർത്ഥനകളിലും മറ്റൊക്കെ എൻ്റെ ഉമ്മാനി ഉപ്പാനി നിങ്ങൾ പ്രത്യേകം ഉൾപ്പെടുത്തി ദുആ ചെയ്യണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് വആഖിർ ദുആന അൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.